ശ്വേതാമേനോൻ മേനോനുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് കൊല്ലം സീറ്റ് പീതാംബരക്കുറുപ്പിന് നഷ്ടമാകുമെന്ന പ്രചാരണത്തിനിടെയാണ് പിന്തുണയുമായി കൊല്ലം ഡി സി സി തന്നെ രംഗത്തെത്തിയത്. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്താൻ പീതാംബരക്കുറുപ്പിനെ തന്നെ രംഗത്തിറക്കണമെന്നാണ് ഡി സി സി പ്രസിഡന്റ് ജി പ്രതാപവർമ്മ തമ്പാന്റെ പക്ഷം. പീതാംബരക്കുറുപ്പ് ഉൾപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ ചില സീറ്റ് മോഹികളായിരുന്നുവെന്നും തമ്പാൻ മീഡിയാവണിനോട് പറഞ്ഞു. സീറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ഇപ്പൊ കോൺഗ്രസ് എന്നോ മാർക്സിസ്റ്റ് എന്നോ അല്ല ഉണ്ടോ? ഗോപി വോട്ടമുറിക്കലിന്റെ വിളിക്കാമറ ആരാ കൊണ്ടുവച്ചത്? കോൺഗ്രസ്സുകാരോ പത്രക്കാരോ എല്ലാം ആണോ വെച്ചത്? സി പി എമ്മുകാരെ തന്നെയല്ലേ വെച്ചത്? അപ്പം അത് ഇപ്പൊ എല്ലാ പാർട്ടിയിലും അങ്ങനെയൊക്കെയുള്ള ചില ഏർപ്പാടുകളുണ്ടല്ലോ. പീതാംബരക്കുറുപ്പിനോട് നേതൃത്വം താല്പര്യക്കുറവ് കാണിക്കുകയാണെങ്കിൽ പത്മജ വേണുഗോപാലിനെ പിന്തുണയ്ക്കാനാണ് ഡി സി സിയുടെ നീക്കം. ഐ എൻ യു സി നേതാവായ ആർ ചന്ദ്രശേഖരനും കൊല്ലം സീറ്റിനായി ചരടുവലി നടത്തുന്നുണ്ട്. സീറ്റ് ലക്ഷ്യമിട്ട് തന്നെയാണ് സോണിയാഗാന്ധിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഐ എൻ ഡി സിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റിയും തൊഴിലാളി റാലിയും ഈ മാസം കൊല്ലത്ത് വെച്ച് നടത്താൻ ചന്ദ്രശേഖരൻ മുൻകൈ എടുത്തതും. എൻ എസ് എസിന്റെ കലവറയില്ലാത്ത പിന്തുണയാണ് ചന്ദ്രശേഖരന്റെ കൈമുതൽ. എന്നാൽ ചന്ദ്രശേഖരനെ തടയിടാനാണ് കുറുപ്പിനെ പിന്തുണച്ച ഡി സി സി പ്രസിഡന്റ് തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേസമയം മികച്ച ഒരു സ്ഥാനാർത്ഥിയെ എടുത്തുകാട്ടാനില്ലാത്തതാണ് സി പി എമ്മിന്റെ പ്രതിസന്ധി. കൊല്ലം സീറ്റിനായി ആർ എസ് പി പരസ്യമായി രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും സീറ്റ് വിട്ടുകൊടുക്കാൻ സി പി എം തയ്യാറാകില്ല. മണ്ഡലം തിരിച്ചുപിടിക്കാൻ എം എ ബേബിയെ തന്നെ രംഗത്തിറക്കാനാണ് ഇപ്പോൾ പാർട്ടിയുടെ ആലോചന. പി എൽ കിരൺ, മീഡിയ വൺ, കൊല്ലം.